1 കപ്പ് പച്ചരി ഒരു 6 മണിക്കൂർ നമ്മൾ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് കുറച്ച് ചോറും കുറച്ച് കള്ളും ചേർത്ത് അരച്ചെടുക്കാം. കുറച്ച് പഞ്ചസാരയും ചേർക്കുന്നുണ്ട്. അപ്പോൾ നല്ലപോലെ നമ്മൾ അരച്ചെടുത്ത് കൊണ്ടുവന്നത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളവും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിനി ഇത് ഒരു 8 മണിക്കൂറെങ്കിലും പൊങ്ങാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വെക്കണം. അപ്പോൾ ഇതാ രാവിലത്തേക്ക് നമ്മൾ മാവ് നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് ഉപ്പ് ചേർക്കുന്നത്. എന്നിട്ട് നല്ലപോലെ വീണ്ടും ഒന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് സമയം നമ്മളിതൊന്ന് മാറ്റി വെക്കണം. ഇനി ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് മാത്രം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ വീണ്ടും ഇത് നന്നായി പൊങ്ങി വന്നിട്ടുണ്ടാവും. ഇനി അതിൻ്റെ മേലെയുള്ള നല്ല പൊങ്ങിയ മാവ് മാത്രം എടുത്തിട്ട് നമുക്ക് അപ്പം ചുടാം. അപ്പോൾ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ പുരട്ടിയതിന് ശേഷം നമുക്കിതാ ഇതുപോലെ ഒന്ന് ഒഴിച്ചിട്ട് ചുറ്റിച്ച് കൊടുത്തിട്ട് മൂടി വെക്കാം. അപ്പോൾ ഒരു 1-2 സെക്കൻഡ് കൊണ്ട് തന്നെ ഇതിൻ്റെ മേൽഭാഗം നല്ലോണം അടിപൊളിയായി റെഡി ആയിട്ടുണ്ടാകും. ഇനി വേണമെങ്കിൽ എണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ മീഡിയം ഫ്ലെയിമിൽ തീ വെക്കാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള പൂ പോലുള്ള അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു ട്രിക്ക് ചെയ്ത് നോക്കുക.